പഠിക്കാൻ എനിക്കൊരു മൈൻഡ് ഇല്ലെങ്കിലും അയ്യോ സാറിനോടൊന്നും പഠിച്ചില്ല എന്ന് പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. ശരിക്കും അച്ഛൻ എൻ്റെ ഒരു ഒരു വലിയ സപ്പോർട്ടാണ്. അച്ഛനാണ് എന്നെ ഇത്രയും മോട്ടിവേറ്റ് ചെയ്ത് ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത്. ദൈവം ഇതങ്ങളുടെ അമ്മ കണ്ടു കഴിഞ്ഞാൽ അമ്മ പറയാം അമ്മ ഞാൻ പറ അമ്മയും എന്നെ വളരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചേട്ടനും എന്നെ വളരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പറഞ്ഞില്ലെങ്കിൽ നമുക്ക് പറഞ്ഞില്ലെങ്കിൽ ഒന്നും പറയത്തൊന്നുമില്ല. ഒരു പുച്ഛം ഉണ്ടാവുമല്ലോ, ഓ ഇതൊന്നും നമുക്കറിയില്ല. ആ ഒരു വിഷമം ആണ് ഗ്രേഡ് വണ്ണിലേക്കും എയുടെ എക്സാമിലേക്കും ഒക്കെ പഠിക്കാനായിട്ട് എനിക്ക് ഒത്തിരി ഇൻസ്പയർ ചെയ്തത്. ഹലോ, എൻ്റെ പേര് നന്ദ. ഞാൻ ട്രിവാൻഡ്രം മാർബസീലസ് കോളേജിൽ നിന്ന് 2019 ബിടെക് പാസ്ഔട്ടാണ്. ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് പി എസ് സി കുറേ എക്സാംസ് ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എഴുതിയ ഓവർസിയർ ഗ്രേഡ് 1 പി ഡബ്ല്യു ഡി ബാർ ഇറിഗേഷൻ ലിസ്റ്റിൽ എനിക്ക് ഫസ്റ്റ് റാങ്ക് ലഭിച്ചു. ഈ കോളേജിൽ നിന്ന് ഇങ്ങനെ പാസ്ഔട്ടായ സമയത്ത് എന്ത് ചെയ്യണമെന്ന് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് പി എസ് സിയുടെ എക്സാംസ് വിളിച്ചത്. ഇറിഗേഷൻ എയ്ഡ് എക്സാമായിരുന്നു അപ്പോൾ ഞങ്ങൾക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഇങ്ങനെ അതിലേക്ക് പ്രിപ്പയർ ചെയ്യണം എന്നൊരു ആഗ്രഹം വന്നത്. അങ്ങനെ ഞാൻ സിവിലിയൻസിലെ ഈ ഓവർസിയർ ബാച്ചിൽ ജോയിൻ ചെയ്യുകയായിരുന്നു. അപ്പോൾ കോളേജിൽ നമ്മുടെ എപ്പോഴും ഒരു മോട്ടീവ് എന്ന് പറയുന്നത് പാസ്സാവണം എന്നായിരുന്നു. അപ്പം എപ്പോഴും ആ ഒരു രീതിയിലായിരുന്നു പഠിച്ചിരുന്നത്. ഈ സബ്ജക്ട്സ് എല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ഒരു ഐഡിയ ഇല്ല എന്തൊക്കെയാണ് പഠിച്ചതെന്ന് തന്നെ. സിവിലിയൻസ് വന്നതിന് ശേഷമാണ് ഇതെന്താണ്, ഇതായിരുന്നു ഒരു സബ്ജക്റ്റും മറ്റൊരു സബ്ജക്റ്റും തമ്മിലുള്ള ഒരു ലിങ്ക് എന്തായിരുന്നു എന്നൊക്കെ മനസ്സിലായി തുടങ്ങിയത്. വളരെ നല്ല ക്ലാസ്സായിരുന്നു. ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. നമുക്ക് എന്ത് മെറ്റീരിയൽ വേണമെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും എന്ത് കാര്യത്തിനായാലും ഏത് സമയത്തും വളരെ അക്സസബിൾ ആയിരുന്നു സിവിലിയൻസ്. ആദ്യം ഞാൻ എഴുതിയത് ഗ്രേഡ് 2 എക്സാം ആയിരുന്നു. ഈ ഒരു നല്ലതായിട്ട് പ്രിപ്പയർ ചെയ്ത് എഴുതുന്ന ഒരു എക്സാം ഗ്രേഡ് 2 ആയിരുന്നു. പക്ഷേ അതിൽ എനിക്ക് അത്ര ഒരു സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു അതിൽ ഞാൻ ചെയ്തതിലൊക്കെ. ഭയങ്കര വിഷമമായിരുന്നു സത്യം പറഞ്ഞു. ആ ഒരു വിഷമം ആണ് ഗ്രേഡ് 1 എയുടെ എക്സാമിലേക്കും ഒക്കെ പഠിക്കാനായിട്ട് എനിക്ക് ഒത്തിരി ഇൻസ്പയർ ചെയ്തത്. ഞാനിങ്ങനെ എക്സാംസൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ എഴുതി ഇങ്ങനെ ഡൗൺ ആയി, ഇനി എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം എൻ്റെ അച്ഛനാണ് എൻ്റെ അടുത്ത് പറ്റും, ഇനിയും പരീക്ഷ എഴുതണം, പരീക്ഷ എഴുതിയാൽ മാത്രമേ നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ ഇതിലേക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അമ്മയും അച്ഛനും ചേട്ടനും എല്ലാവരും. ചേട്ടൻ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പരീക്ഷ നീ നന്നായിട്ട് പഠിച്ച് നിൻ്റെ ബെസ്റ്റ് എഴുത്, അതിനുശേഷം നിനക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിർത്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഒറ്റ പരീക്ഷ എനിക്ക് നന്നായിട്ട് എഴുതണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഗ്രേഡ് 1 ആ സമയത്തായിരുന്നു ഗ്രേഡ് 1 അത് ഗ്രേഡ് 1 എഴുതിയത്. സിവിലിയൻസിൽ ആദ്യത്തെ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഗൂഗിൾ സാറിൻ്റെതായിരുന്നു. സാറിൻ്റെ ക്ലാസ് നമുക്ക് അറ്റൻഡ് ചെയ്യുമ്പം കുറച്ചും കൂടെ ഒരു റിലീഫ് ഉണ്ടായിരുന്നു. ലൈക്ക് സാറ് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ഭയങ്കര എളുപ്പമായിട്ടും നമുക്ക് എല്ലാവരും ഓർത്തിരിക്കുന്ന രീതിയിലും തമാശയൊക്കെ പറഞ്ഞ് നല്ല രീതിയിലാണ് സാറിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ മോസ് എടുത്തിരുന്നത് ജിതിൻ സാറായിരുന്നു. സാറിൻ്റെ ക്ലാസ്സും വളരെ നല്ലതായിരുന്നു. കാരണം നമ്മൾ ബേസായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു സബ്ജക്റ്റാണ് മോസ്. അപ്പം അത് ഭയങ്കര സാറിൻ്റെ ക്ലാസ് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. സർവേ പഠിപ്പിച്ചത് നിതിൻ സാറാണ്. നിതിൻ സാറിൻ്റെ ക്ലാസ് ഭയങ്കര നല്ലതാണ്. സാറെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ഡൗട്ട് ചെന്ന് ചോദിച്ചാലും സാറ് ഇപ്പം എത്ര ഞാൻ സാറിൻ്റെ അടുത്ത് ഏതൊക്കെയോ ഡൗട്ട്സ് ചോദിച്ചിട്ട് സാറ് നന്നായിട്ട് പറഞ്ഞു തരും. എന്ന ശേഷം എനിക്ക് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് അത്രയും ഒരാൾ പറഞ്ഞു തന്നല്ലേ എന്ന് പറഞ്ഞ് പിന്നെ ചോദിക്കാൻ തോന്നത്തില്ല. പക്ഷേ സാറിൻ്റെ അടുത്ത് ഇങ്ങനെ സാറ് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ സാറ് എത്ര ടൈം എടുത്തിട്ടായാലും അത് പറഞ്ഞു തരാറ്. ഈ കൊറോണ സമയത്ത് നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി ഡൗട്ട്സ് വരും. അപ്പോൾ ഈ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പം സൊല്യൂഷൻസ് ഓഡിയോ ആയിട്ടായാലും ഫോട്ടോ അവർ സോൾവ് ചെയ്തിട്ട് ഫോട്ടോ എടുത്തായാലും ഏത് രീതിയിലായാലും ഏത് സമയത്തും വളരെ ഹെൽപ്ഫുള്ളായിട്ട് നിന്നിട്ടുണ്ട്. സുജി സാറ്, ഇതേപോലെ ബി എം സിയുടെയൊക്കെ ഡൗട്ട്സ് വരുന്നത് സാറ് നന്നായിട്ട് എപ്പോഴും പറഞ്ഞു തരും. സിവിലിയൻസ് എനിക്ക് ഇത്രയും ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് അവർ ഏത് രീതിയിലും നമ്മളെ അത്രയും സപ്പോർട്ട് തരും. അപ്പം നമ്മൾ ഇങ്ങനെ ഉഴപ്പി വരികയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ദൃശ്യ ചേച്ചി ആയാലും ക്ലാസ്സിൽ വന്നിട്ട് ആരും പഠിക്കുന്നില്ലല്ലോ ലിസ്റ്റിലും അല്ല മാർക്കുകളൊക്കെ എല്ലാവർക്കും കുറവാണല്ലോ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോഴത്തേക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു മോട്ടിവേഷനായിരുന്നു. രവിത് സാറായാലും എല്ലാവരും നമ്മൾ എന്ത് കാര്യത്തിന് ഏതൊരു സമയത്ത് കോണ്ടാക്ട് ചെയ്താലും സിവിലിയൻസ് എല്ലാ കാര്യത്തിനും നമ്മളുടെ കൂടെ ഉണ്ട്.
അതാണ് എനിക്ക് സിവിലിയൻസിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം. ജാനുവരിയിൽ ആ സമയത്ത് ഒരു ഓസിയർ എക്സാം വന്നിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം എഴുതി എക്സാം കഴിഞ്ഞതിന് ശേഷം എഴുതുന്നത് ഈ ജാനുവരിയിൽ എക്സാം ആയിരുന്നു. അപ്പം എനിക്കതിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച അത്രയൊന്നും എനിക്ക് പെർഫോം ചെയ്യാൻ എനിക്ക് പറ്റിയിരുന്നില്ല. പക്ഷേ ഞാൻ കുറച്ചും കൂടെ ഹാപ്പി ആയിരുന്നു, കാരണം ആദ്യത്തെ എക്സാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. അതെനിക്ക് നല്ലൊരു മോട്ടിവേഷൻ ആയിരുന്നു. അതിനുശേഷമാണ് എനിക്ക് നല്ല പോലെ പഠിക്കണം എന്നൊരു ആഗ്രഹം വന്നത്. അന്നേരം എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അപ്പം ആതിരയും അനന്തനും. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കമ്പൈൻ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു കമ്പൈൻ സ്റ്റഡി ഞങ്ങൾ ചെയ്ത സമയത്ത്. കാരണം നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് തിയറി വായിക്കുന്നത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ബോറടിക്കും, നമ്മൾ ഇങ്ങനെ ശ്രദ്ധയൊക്കെ വേറെ ഒരു ഇതിലേക്ക് അങ്ങ് പോകും. പക്ഷേ കമ്പൈൻ സ്റ്റഡി ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു തിയറി നല്ല രീതിയിൽ നീങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ തിയറി പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒരു ഉച്ചവരെ തിയറി പഠിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യായിരുന്നു എല്ലാ ദിവസവും. ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര വിഷമമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒട്ടും മാർക്കുണ്ടായിരുന്നില്ല. വളരെ വളരെ പരിതാപകരമായ മാർക്കുകളായിരുന്നു സത്യം പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ ഇത് കിട്ടുമോ, പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ഒരു ഡൗട്ട്ഫുള്ളായിരുന്നു ഭയങ്കരമായിട്ട്. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് വന്ന് വരുമ്പോഴത്തേക്കും നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഞങ്ങൾക്ക് അതിൽ ഉണ്ടായിരുന്നു. കാരണം ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ തന്നെ, ആദ്യം കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ എഴുതാനൊരു പറ്റുന്ന രീതിയിലൊരു കോൺഫിഡൻസ് വന്നു തുടങ്ങി. കമ്പൽസറി എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അവരുടെ അടുത്ത് എനിക്കൊരു വലിയ താങ്ക്സ് ഉണ്ട് പറയാനായിട്ട്. എൻ്റെ ഫ്രണ്ട്സ് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ തിയറി പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ഈ ഓരോ പോർഷൻ തീരുന്നതനുസരിച്ച് സിവിലിയൻസ് നമുക്കിങ്ങനെ ടെസ്റ്റ് നടത്തുമായിരുന്നു ക്ലാസ്സിൽ. അത് ചെയ്യുമ്പോഴത്തേക്കുമാണ് ഞാൻ ഏതൊക്കെ പോർഷനായിരുന്നു സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് എന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. കാരണം ഞാൻ സിമ്പിളാ ഇതൊക്കെ ചോദിക്കുമോ എന്ന് വിചാരിച്ച്, കാരണം നമ്മൾ കളയുന്ന ഓരോ പോർഷനായിരുന്നു പലപ്പോഴും ഒരു ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചിരുന്നത്. കാരണം കോളേജിൽ പഠിക്കുമ്പോൾ നമ്മൾ ഈ തിയറി മാത്രം ബേസ് ചെയ്തായിരുന്നു പഠിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ അല്ല ശരിക്കും പി എസ് സിയിൽ ചോദിക്കുന്നത് എന്ന് മനസ്സിലായി. പിന്നെ ഈ എക്സാംസൊക്കെ നടത്തി റാങ്ക് ലിസ്റ്റൊക്കെ ഇടുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ റാങ്കൊക്കെ എത്ര ആണ് എന്നൊക്കെ നോക്കാനൊരു ഇത് വരുമല്ലോ. അതൊക്കെ പിന്നെയും അടുത്ത പരീക്ഷയ്ക്ക് കുറച്ചും കൂടെ നന്നായിട്ട് എഴുതണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ പഠിക്കുന്ന ഈ കമ്പൈൻ സ്റ്റഡി ചെയ്യുന്ന സമയത്ത് ഈ സിവിലിയൻസിൻ്റെ ടെസ്റ്റ് സീരീസ് ഉണ്ടല്ലോ, അവർ ഈവനിങ് ക്വിസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ മിക്ക ദിവസം ഇരുന്ന് ചെയ്യുമായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അത് ചെയ്യുന്ന സമയത്ത് അതിലെ മിക്ക കാര്യങ്ങളും നമുക്ക് അറിഞ്ഞൂടെങ്കിലും ആ സമയത്താണ് ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാം, ഇന്ന സബ്ജക്റ്റ് പഠിക്കണം എന്ന് ഒരു മോട്ടിവേഷൻ കിട്ടുമായിരുന്നു. ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും സിവിലിയൻസിൻ്റെ എം സി ക്യു ബുക്ക് ഉണ്ടായിരുന്നു. അത് എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം ഒരു സബ്ജക്റ്റ് പഠിച്ചിട്ട് ആ ഒരു ചാപ്റ്റർ വൈസ് ക്വസ്റ്റ്യൻസ് അതിലുണ്ടായിരുന്നു. അത് വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും മറന്നുപോയതും അങ്ങനെ കവർ ചെയ്യാൻ പറ്റും നല്ല രീതിയിൽ. അത് ഭയങ്കര നല്ലതായിരുന്നു. പിന്നെ പി വൈ ക്യു ബുക്ക് ഉണ്ടായിരുന്നു, ഈ ക്വസ്റ്റ്യൻസിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ബുക്ക്. അതിൽ നിന്ന് ഞാൻ ഏകദേശം ഒരു 70-80% ക്വസ്റ്റ്യൻസ് ഞാൻ അതിൽ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എങ്കിലും ചെയ്യും. ഒന്നും പഠിച്ചില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക. അപ്പം എന്തെങ്കിലും പഠിച്ചു എന്ന് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നുമായിരുന്നു. ഈ ഗ്രേഡ് 1 എക്സാം കഴിഞ്ഞപ്പം ഈ റാങ്ക് അങ്ങനൊന്നും പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു എക്സാം എഴുതിയതിന് ശേഷം. കാരണം ഞാൻ എഴുതിയ നെഗറ്റീവ്സൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞു. എനിക്ക് ഒരു 14-17 നെഗറ്റീവ്സൊക്കെ ആയിരുന്നു അതിന് മുമ്പ് എഴുതിയ എക്സാംസിലൊക്കെ വരാറ്. അതിൽ നിന്ന് ഞാൻ ആക്ച്വലി ആദ്യത്തെ പരീക്ഷയിൽ അത്രയൊക്കെ ഉണ്ടായിരുന്നു, കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു നെഗറ്റീവ്സ്. പക്ഷേ ഗ്രേഡ് 1 എഴുതിയ സമയത്ത് എനിക്ക് 3 നെഗറ്റീവേ ഉണ്ടായിരുന്നുള്ളൂ. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഒരു കാര്യമായിരുന്നു. ഒത്തിരി പി ക്യു ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മൾ ഏതൊക്കെ പോർഷനാണ് ഇനി പഠിക്കേണ്ടത്, നമ്മളെവിടാണ് വീക്കായിട്ടുള്ളത്, ഏത് പോർഷനാണ് നമ്മൾ എപ്പോഴും മറന്നു പോകുന്നത്, അങ്ങനെ ഒരു ഐഡിയ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. ഇപ്പോഴത്തെ ഒരു എക്സാംസിൻ്റെ ട്രെൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പൊതുവേ കുറവാണ്. പക്ഷെ നമ്മൾ ഇത്രയും ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പം നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഭയങ്കരമായിട്ട് കൂടും. നമുക്കിപ്പോൾ പുതിയ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ, ഇപ്പോൾ പാറ്റേൺ മാറി വരുമ്പോഴാണെങ്കിലും നമുക്കത് അറ്റൻഡ് ചെയ്യാനായിട്ട് ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. ഈ ക്വസ്റ്റ്യൻസ് ചെയ്താൽ മാത്രമേ നമുക്കൊരു എക്സാമിൻ്റെ
ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോൾ ഉള്ളൊരു പേടിയൊക്കെ മാറത്തുള്ളൂ. അതുകൊണ്ട് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവല്, പിന്നെ നമുക്കൊരു എക്സാം എഴുതുമ്പോഴത്തേക്കും നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ ഈ പഠിത്തമൊക്കെ നിർത്തിയ സമയത്ത് എന്നെ നല്ലപോലെ മോട്ടിവേറ്റ് ചെയ്തത് ഗൂഗിൾ സാറായിരുന്നു. ഗൂഗിൾ സാർ എൻ്റെ അടുത്ത് എല്ലാ ദിവസവും, ഞാൻ ഒന്നും പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ സമയത്ത് സാർ ഇങ്ങനെ പറഞ്ഞു, നന്ദ ഒരു ദിവസം എന്താണ് പഠിക്കുന്നത് എന്ന് നോക്കിയിട്ട് അതെനിക്കൊരു മെസ്സേജ് ഇട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്പോൾ പഠിക്കാൻ എനിക്കൊരു മൈൻഡ് ഇല്ലെങ്കിലും അയ്യോ സാറിനോടൊന്നും പഠിച്ചില്ല എന്ന് പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ കള്ളം പറയാമായിരുന്നു, പക്ഷേ അത് അനുവദിച്ചില്ല. സത്യസന്ധമായി സാറ് ഇപ്പം ഞാൻ ഒരു ദിവസം പഠിച്ചില്ല എന്ന് പറഞ്ഞാലും സാർ ഓക്കെ കുഴപ്പമില്ല നാളെ പഠിക്കാം എന്നായിരുന്നു സാറ് പറഞ്ഞു തന്നത്. ശരിക്കും അച്ഛൻ എൻ്റെ ഒരു ഒരു വലിയ സപ്പോർട്ടാണ്. അച്ഛനാണ് എന്നെ ഇത്രയും മോട്ടിവേറ്റ് ചെയ്ത് ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത്. അച്ഛന് കുറച്ചും കൂടെ സബ്ജക്റ്റ് അറിയാമായിരുന്നു, അതുകൊണ്ടാണ് അച്ഛൻ എന്നെ പഠിപ്പിക്കുമായിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമായിരുന്നു. ഓ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് പറഞ്ഞില്ലെങ്കിൽ ഒന്നും പറയത്തൊന്നുമില്ല, ഒരു പുച്ഛം ഉണ്ടാവുമല്ലോ ഓ ഇതൊന്നും അറിയില്ലേ എന്ന്. പക്ഷേ അതിനുശേഷം നമ്മൾ ഈ ഒത്തിരി പി ക്യു ഒക്കെ ചെയ്ത് ഒരു ഒത്തിരി ക്വസ്റ്റ്യൻസ് ചെയ്ത് നല്ലൊരു ലെവലിലെത്തില്ലേ, ആ സമയത്ത് അച്ഛൻ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ പറയുമ്പോഴത്തേക്ക് അച്ഛൻ ഇങ്ങനെ എനിക്കെല്ലാം അറിയാമല്ലോ. അന്നേരം ഭയങ്കര ഒരു ഹാപ്പിനെസ് തോന്നിയിട്ടുണ്ട്. ഇപ്പം പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് പറ്റുമെങ്കിൽ എന്തായാലും ബാക്കി എല്ലാവർക്കും പറ്റുമെന്ന് എനിക്കറിയാം. കാരണം ഞാൻ ഭയങ്കര ഉഴപ്പായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇടയ്ക്ക് നമുക്കിങ്ങനെ പറ്റത്തില്ല എന്ന് തോന്നുന്ന സമയത്ത് നമുക്കൊരു എവിടെന്നെങ്കിലും നമുക്കൊരു ചെറിയൊരു ഫയർ കിട്ടുമല്ലോ. അപ്പം നമ്മൾ ശരിക്കും പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കിട്ടും. നമ്മളീ കഷ്ടപ്പെടുന്നതിൻ്റെ റിസൾട്ട് എപ്പോഴെങ്കിലും നമുക്ക് കിട്ടും. ഇനി വരാനിരിക്കുന്ന കെ ഡബ്ല്യു എ എക്സാമിനും മറ്റ് ഇ ഓവർസിയർ എസ് എസ് സി എക്സാംസിനും പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ്. Learn from the best.